സാരല്ല, വിഷമിക്കാണ്ടിരിക്കൂ. അവര് മിണ്ടണില്ല, ഇവര് മിണ്ടണില്ല. അവർക്കിപ്പം ഞാൻ ആരുമല്ല. ഞാനില്ലേ നിങ്ങളുടെ കൂടെ, നിങ്ങളെ സ്നേഹത്തോടു കൂടി മാറോട് ചേർക്കാൻ, നിങ്ങളുടെ കണ്ണീരൊപ്പാൻ. സാരില്ല കേട്ടോ. ഇരവും പകലും നിങ്ങൾക്കായി മലർക്ക തുറന്ന ഗോപുരവാതിക്കൽ ഈ ഞാനുണ്ട്, നിങ്ങളുടെ ഗുരുവായൂരപ്പൻ. ഇവിടെ വരണവരെ നിങ്ങൾക്ക് പല വിഷമവും ദുരിതവും സങ്കടവും അവഗണനയും ഭയവും ഒക്കെ ഉണ്ടാവും. അത് ഇവിടെ വരെയുള്ളൂ. ഈ ഗോപുരവാതിക്കൽ എല്ലാം അവസാനിക്കും. ഇവിടെ ഞാനുണ്ട് നിങ്ങളെ മാറോട് ചേർക്കാൻ. ഈ കളഭത്തിന്റെ ഗന്ധം ഇവിടെ പരക്കുമ്പോൾ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ഗുരുവായൂരപ്പനായ ഞാൻ എന്നുണ്ട് നിങ്ങളുടെ കൂടെ. എനിക്ക് നിങ്ങളുടെ സ്നേഹം മാത്രം മതി. കണ്ണാന്നുള്ളൊരു വിളിക്കായിട്ട് കാത്തു നിൽക്കണ്ട് ഗോപുരവാതിക്കൽ നിങ്ങളുടെ ഗുരുവായൂരപ്പൻ, നിങ്ങളെ രക്ഷിക്കാൻ, സഹായിക്കാൻ, സ്നേഹിക്കാൻ. കൃഷ്ണ.